പ്രതിഷ്ഠാ പെരുന്നാൾ മനോഹരമായി പര്യവസാനിപ്പിക്കുകയാണ്. ബസലിക്ക ബാഡ്മിന്റൺ ടീം സ്പോൺസർ ചെയ്യുന്ന ഫാൻസി അമത്തുകളാണ് ഇവിടെ നടക്കുന്നത്. ഈ വർഷത്തെ പ്രതിഷ്ഠാ പെരുന്നാൾ മനോഹരമാക്കുവാൻ സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഫയർ വർക്ക്സ് നമുക്കായി അണിയിച്ചു കൊടുക്കുന്നത് തെലുഗു കമ്പനി. നയന മനോഹരമായ ദീപാലങ്കാരത്തിന്റെ അണിയറ ശില്പികൾ ഇമ്മട്ടി സൗണ്ട് ആൻഡ് ഇലക്ട്രിക്കൽ പനമുക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് വർണ്ണശബളമായ ഫാൻസി അമിട്ടുകൾ പൊട്ടുന്നത് കാണാം. ബസലിക്ക ബാഡ്മിന്റൺ ടീമാണ് അവ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഈ വർഷത്തെ ബസലിക്ക തിരുനാളിന് സമാപനം കുറിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ബസലിക്ക ബാഡ്മിന്റൺ ടീം സ്പോൺസർ ചെയ്ത ഫാൻസി അമത്തുകളാണ് ഇവിടെ പൊടിച്ചത്. ഫയർ വർക്ക്സ് നിങ്ങൾക്കായി അണിയിച്ചിരിക്കുന്നത് തെലുഗു കമ്പനി. ഈ വർഷത്തെ ബസലിക്ക പ്രതിഷ്ഠാ തിരുനാളിനെ ഇവിടെ സമാപനം കുറിക്കുകയാണ്.